അണ്ടക്കെട്ടല്ലേ എവിടുന്ന അമ്മച്ചി? അതാ കൊച്ചു മുതലാളി കൊണ്ടുവച്ചത്. അതാ കൊച്ചു മുതലാളിയുടെ കൂടെ തിരിക്കില്ലേ? നീ നിന്റെ കാര്യം നോക്കിച്ചാ മതി. ഞാൻ പറഞ്ഞല്ല മറന്നാടി. കർത്തമ്മ അറിഞ്ഞോ? വള്ളം വലയും മേടിക്കാനേ രൂപ കൊടുത്ത് കർത്തമ്മ ചോദിച്ചുകൊണ്ട് കൊടുത്തതാണ്. മീനെല്ലാം എനിക്കല്ലേ, കച്ചവടം ഉറപ്പിച്ചിട്ടുള്ളതാണ്. കർത്തമ്മ നിലവിളിക്കുകയാണ്. ഞാനിവിടെ വന്നോണ്ടാണോ? ഞാനൊരു മരക്കത്തി പെണ്ണാണ്. അതുകൊണ്ട് അയ്യോ അമ്മച്ചി ഇപ്പൊ വരും. വന്നാലെന്താ, ഞാൻ പുറത്തല്ലേ നിൽക്കുന്നത്. അങ്ങനെ നിൽക്കരുത് കൊച്ചു മുതലാളി, അത് തെറ്റാണ്, കുറ്റമാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ പൊയ്ക്കൊള്ളാം. കറുത്തമ്മയ്ക്ക് എന്നോട് ഇഷ്ടമാണല്ലോ. മരിക്കുന്നത് വരെ. മീനൊക്കെ നല്ല വിലയുള്ള കാല, മുതലാളി ചെറുപ്പാണ്. അതിനെനിക്ക് എന്നാ പറ്റി? ഒന്നും പറ്റിയിട്ടല്ല, കാശ് ചെലവ് ചെയ്യുമ്പോ സൂക്ഷിക്കണം. എന്നാ ഞാൻ ഇറങ്ങട്ടെ? ശരി. ബാപ്പ വരുമ്പോ അവസേപ്പോപ്പള വന്നിരുന്നു എന്ന് പറയണം. ഓ പറഞ്ഞേക്ക. കൊച്ചു മുതലാളി, ഞാൻ ആ പള്ളിക്കുന്നിന്റെ വീട് വരെ ഒന്ന് പോവാണ്. അവിടെ ഒരു വള്ളം നിൽക്കാനുണ്ടെന്ന് കേട്ടു. തര അയാൾ കച്ചവടം ഒപ്പിക്കും. അത് കൊള്ളാമല്ല. ആ വള്ളം വാങ്ങി കടലിൽ പോയി കൊച്ചു മുതലാളിയുടെ കടം വിട്ടു. ഞാൻ പോയി ചേരട്ടാ. ആ പോയി. നല്ലവണ്ണേ അപ്പുറത്ത് വല്ല ഇരിപ്പുണ്ട്. വിശക്കണല്ലീനാടി അങ്ങനെ പറയണ്, നടപ്പുള്ള കാര്യം പറയടി നല്ലവണ്ണേ. എനിക്കിവിടെ വിശന്നിട്ട് നിക്കാൻ മേലെന്ന് കൂട്ടാത്തി തല്ലിക്കളിച്ച് നടന്നല്ലേ ചമ്പക്കുഞ്ഞച്ചായ. അതിന് അധികം വള്ളവും വലയും വാങ്ങിക്കാൻ പോണു. ഇവിടെ കഞ്ഞി വെക്കാൻ അരിയില്ല. എന്നാ നീ ചമ്പക്കുഞ്ഞിന്റെ അടങ്ങ് പുറത്തോടി. ഏ പിന്നെ ആ എന്നതാടി, ചമ്പക്കുഞ്ഞ് പട്ടിണി കിടന്ന് കായുണ്ടാക്കി എനിക്കാണോ ഈ കിടക്ക പ്രതിയില്ലാത്ത? തന്റെ നിന്ന് തീ കത്തിച്ചില്ലല്ലോ, എന്താണ് തന്റെ മരക്കാത്തിന്റെ മനോദോഷം? പിന്നെ മരക്കാത്തിന്റെ പറഞ്ഞാലുണ്ടല്ലോ, മരക്കാത്തി എന്നാ കഴിച്ചു? എന്നെ വേടി മനോദോഷം? കണ്ണുകടിയോ? കണ്ണുകടി നിന്റെ മരക്കാനോടോ? ആ മാറിയോടോ? വിളിച്ചാണ്ട് പോടിവനെ, ഇല്ലെങ്കിൽ നീ ഹിംസിച്ചു കളയോടിക്കരുത് കേട്ടോ. നല്ലവണ്ണേ ഇന്ന് മുതൽ ഞാൻ സമ്പാദിക്കാൻ പോവുകയാണ്. അതെന്താണ് നീ അങ്ങനെ പറയണ്? നമുക്കും മേണിക്കനോടി ഒരു വള്ളവും മേലേ, മനുഷ്യന്മാർക്ക് ഇങ്ങനെ തണ്ടായാ കൊള്ളിയല്ലോ. ഈ ബുദ്ധി നേരത്തെ തോന്നിയിരുന്നെങ്കിലാ? തോന്നാഞ്ഞിട്ടല്ലെന്ന്, പിള്ളേരും കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ നേരത്തെ സമ്പാദിച്ചേനെന്ന്. അത് നീ കഴുത്തു കണ്ടിക്കുന്ന പറഞ്ഞാൽ നീ ഒന്ന് പറയല്ലോ. എന്നാ ഞാനിനി അങ്ങ് പറ. എന്താ അച്ഛൻ കുഞ്ഞേട്ടന്റെ വീട്ടിൽ ഒരു പാട്ട് കച്ചേരി കേട്ടതേ? പുണ്യ ഒന്നും പറയണ്ട, ചമ്പം കുഞ്ഞു വള്ളവും മലയും മേടിക്കാൻ പോയതുള്ളു കേട്ടാ. അതിനു മുമ്പ് മരക്കാത്തി ഇവിടെ കിടന്ന് കണ്ടുപിടുത്തമാണ്. വള്ളവും മലയും മേടിച്ച് കിടക്ക് ഒറ്റയൊക്കെ ഉള്ളൂ. മരക്കാർ വള്ളവും മലയും മേടിക്കാൻ അധികാരം എവിടെ നിന്ന് കിട്ടി? അത് മാത്രമാണോ
ഈ കടപ്പുറത്തിന് ഒരു നെറിമുറയൊക്കെ ഇല്ല. തലയും മുലയും വന്ന പെണ്ണിനെ കെട്ടിക്കാണ്ട് നിർത്തുന്ന പതിവ് ഈ കടപ്പുറത്ത് ഉണ്ടാ? ഉറക്ക് നാഥനില്ലെന്നാണ് അവന്റെ വിചാരം. നമുക്ക് പോയി അച്ഛനൊന്ന് കാണണം. അച്ഛൻ കുഞ്ഞ് അച്ഛൻ എന്താണ് പറയുന്നത് അറിയട്ടെ. അപ്പഴേ എനിക്കൊരു സംശയം, ചമ്പം കുഞ്ഞ് വള്ളവും മലയും മേടിക്കുന്നത് കൊണ്ടാണ് അതോ പെണ്ണിനെ കെട്ടിക്കാത്ത കണ്ടാണോ നിങ്ങക്ക് വഴക്ക്? രണ്ടും ഉണ്ടെന്ന് വെച്ചോ. ആ അതാ കിടക്കുന്നു, അതാണ് അസൂഷ. അപ്പ അച്ഛൻ കുഞ്ഞാട്ടൻ ഇപ്പോഴും ചെമ്പം കുഞ്ഞച്ചായന്റെ ഭാഗത്താള്. അല്ലേ, സ്നേഹമുള്ളവർ തമ്മിൽ ഇണങ്ങും പിണുങ്ങും ഒക്കെ ചെയ്യും, അത് വേറെ കാര്യം. ഞങ്ങള് കൊച്ചുന്നാള് സ്നേഹിതന്മാരാണ്. എങ്കിൽ രണ്ടിനെയും ഈ കടപ്പുറത്ത് നോട്ടിച്ചേക്കാം, നമ്മളും തുറക്കു പോയിട്ട് വരട്ടാം. ആ എവിടുന്നാ? ഇവിടെ ഒരു വള്ളം വിൽക്കാനുണ്ടെന്ന് അറിഞ്ഞായിരുന്നു. ആ ഉണ്ട്, ഇങ്ങോട്ട് കയറിയിരി. വേണ്ട, ഇവിടെ നിന്നോളാം. അത് വേണ്ട, ഇങ്ങോട്ട് കയറിയിരി. എവിടുന്നാ വരുന്നത്? അങ്ങ് നേർക്കുന്നതെന്ന് വരികയാണ്. അപ്പം നടന്നു വളരെ ക്ഷീണിച്ച് കാണുമല്ലോ. പാപ്പിക്കുഞ്ഞേ, പാപ്പിക്കുഞ്ഞേ, എന്തോ കുടിക്കാൻ എന്തെങ്കിലും ഇങ്ങോട്ട് കൊട്. നമ്മുടെ വള്ളം മേടിക്കാൻ വന്ന ആളാ. മോരും വെള്ളം മതിയോ? എന്തെങ്കിലും കൊട്. അപ്പൊ വള്ളം ഒന്ന് കാണണ്ടേ? വള്ളം ഞാൻ കടപ്പുറത്ത് വെച്ച് കണ്ടായിരുന്നു. ഓ ഓ, എങ്കി വില പറഞ്ഞ? വിലയൊക്കെ ഇവിടുന്ന് തന്നെ പറഞ്ഞാ മതി. അയ്യോ, അത് അങ്ങോട്ട് വെച്ചാ മതി. അതെന്തിനാ? അങ്ങോട്ട് വാങ്ങിച്ച് കുടി. കടപ്പുറത്ത് എന്തെങ്കിലും ആപത്തുണ്ടായാൽ അച്ഛനോട് പറയാണ്ടിരിക്കാൻ ഒക്കുവോ? അതുകൊണ്ട് ഞങ്ങൾ വന്നതാണ്. ഒരു പെണ്ണ് പ്രായമായി നിൽക്കുമ്പോ അവളെ കെട്ടിച്ചയക്കാണ്ട് വള്ളവും വലയും വാങ്ങണതാണോ തിരക്ക്? അതുകൊണ്ട് ചോദിച്ചതാണ്. അച്ഛൻ ഇതിന് സമാധാനം ഉണ്ടാക്കി തരണം. അവനെ ഞാൻ പഠിപ്പിച്ചേക്കാം. അവൻ വള്ളവും വലയും വാങ്ങി ഇങ്ങ് വരട്ട്. ഒറ്റ അവന്റെ വള്ളത്തെ കയറുന്ന് ഞാൻ പറഞ്ഞെന്ന് പറ. വില പേശാൻ വേണ്ടി പറയല്ല, ഒരു നീക്കുപോക്കൊക്കെ വേണ്ടേ ചെമ്പം കുഞ്ഞെ. ഇനി ഒന്നും പറയണ്ട, ഇതങ്ങോട്ട് മേടിച്ചാട്ട്. എന്റെ കയ്യിൽ ഇതേ ഉള്ള്. ആ ഞാൻ ആദ്യം പറഞ്ഞ തുകയുണ്ട്. അങ്ങനെയെങ്കിലും അങ്ങനെ, ചെമ്പം കുഞ്ഞെങ്കിലും നന്നായി വാ. അച്ഛ, ഇന്നെനിക്ക് സിനിമയ്ക്ക് വേണം. അത്രേ ഉള്ളോ? പൊയ്ക്കോ. മകളാണ്? അതെ, ഒന്നേ ഉള്ളു കേട്ടാ. ചോറ് കാലായിട്ടുണ്ട്, ഉണ്ടേച്ചിരുന്നാ പോരെ. എന്നാ ഇരുന്നേരു ചെമ്പം കുഞ്ഞ്. അപ്പുറത്ത് വള്ളം മേടിക്കാൻ പോയ ആള് വന്നോടി. ആര് തിരക്കണേ? എങ്കിലും ആ പെണ്ണിങ്ങനെ നിൽക്കുമ്പോ അയാൾക്ക് വള്ളവും വലയും മേടിക്കാൻ തോന്നിയല്ലേ. എടി പോഴത്തി, പെണ്ണിന് കെട്ടിച്ചയച്ച രൂപയുണ്ടാവും. അവളെ കാണിച്ച് മേട്ടച്ചെറുക്കണ വയക്കില്ലേ രൂപ ഉണ്ടാക്കുന്നത്? അത് നിന്റെ തൊഴിലല്ലേ. ഏറി പഞ്ചകാളി, ഏ മുറ്റത്ത് കയറി വന്ന് കൊല്ലം പറഞ്ഞോ. നീ എന്നാ ചെയ്യും? ഏടി വട്ടിപ്പാറു. ഏറെ ചാടാതാക്കി ചേച്ചി, നീ മരയ്ക്കാനും പഠിക്കാൻ പോണതേ ഉള്ളൂ. ആണുങ്ങ തൊറയിലത്തിനെ കാണാൻ പോയിട്ടുണ്ട്. എന്നിട്ട് തൊറയിലത്തിന് എന്നെയും പോണടി. ആ തീയും തടിയാലും കൊണ്ട് എന്നെയോന്ന് ഞങ്ങൾക്കറിയാം. ആ